നമുക്ക് ടി വി 32 ഇഞ്ച് ഫിലിപ്സിന്റെ ടി വി കമ്പനി സാധനം സൈസ് അവൈലബിൾ 43 ഉണ്ട് 50 ഉണ്ട് സാധനങ്ങൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് 10,500 പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 9,000 രൂപയ്ക്ക് സാധനം കിട്ടും. പുതിയ സാധനം കേട്ടോ. അത് 1,08,000 മേലെ വില ഉണ്ട് ഇതിന്. ഇവിടെ ഡിസ്കൗണ്ട് പ്രൈസ് വെച്ചാൽ 43,000 വീഡിയോ കണ്ടുവന്നവർക്ക് 38,000 നമുക്ക് സാധനം കൊടുക്കട്ടെ. BLDC മോഡലാണ് 2024 സെപ്റ്റംബർ മോഡൽ വന്നത് പുതിയ. അതേപോലെ 10 വർഷം കമ്പനി വാറന്റി ഉണ്ടാവും. കംപ്രസർ നമ്മളെ വില പറഞ്ഞത് 29,500 കേട്ടോ. ഹയറിന്റെ ഡബിൾ ഡോർ പുതിയ പീസ് കേട്ടോ. 2024 മോഡലാണ്. ആകെ നമുക്ക് ലോഡ് കയറ്റി നിൽക്കുമ്പോൾ ചെറിയ ഡാമേജ് ആയതാണ്. 15,500 ഈ സാധനത്തിന്റെ വില. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്ക് അടുത്തുള്ള കടാപ്പടി zaheer എന്റർപ്രൈസസിലാണ്. അപ്പോൾ ഫ്രിഡ്ജുകൾ, വാഷിംഗ് മെഷീൻ, AC ഒക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വീർപൂളിൻ്റെ അയറിൻ്റെ ഒക്കെ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പുതിയ സ്റ്റോക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രിഡ്ജ്, AC, TV, ഡിഷ് വാഷർ അങ്ങനത്തെ കാര്യങ്ങൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് 10,500 പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 9,000 രൂപയ്ക്ക് സാധനം കിട്ടും. പുതിയ സാധനം കേട്ടോ. അത് 3 സ്റ്റാർ ആണ്, 208 ലിറ്റർ ആണ്, പുതിയ മോഡലുണ്ട്. നല്ല സാധനമാണ്, വെൽഫിന്റെ നല്ല സ്റ്റാൻഡേർഡ് സാധനമാണ് കേട്ടോ. അതേപോലെ നമുക്ക് ഗോദ്രേജിന്റെ സാധനം പറഞ്ഞത് ഇത് പറഞ്ഞത് 22,000 MRP പറഞ്ഞത്. പക്ഷേ നമുക്ക് ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 10,500 പക്ഷേ 10,500 മാത്രമല്ല, ഈ വീഡിയോ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 9,000 രൂപയ്ക്ക് സാധനം സ്റ്റാർട്ടിങ് തുടങ്ങും. ഇപ്പോൾ 215 ലിറ്റർ ആണ് ഗോദ്രേജ് എഡ്ജ് പ്രോ കേട്ടോ. ചെറിയ സ്ക്രാച്ചസ്, ചെറിയ ഡെന്റ് ഉണ്ടാവും. ഇതിന് മേലെ ചെറിയ ഡാമേജ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വില കുറയാൻ കാരണം. പിന്നെ നമ്മളെ മാക്സിമം എല്ലാ സാധനവും ഡെന്റിന് സ്ക്രാച്ചസ് ഉണ്ടാവും. ചില ആൾക്കാർ ചോദിക്കും എന്താ എത്ര വില കുറച്ച് കൊടുക്കാൻ കാരണം എന്നുള്ളത്. നമ്മളെ മാക്സിമം ഈ ലോഡ് കയറ്റുമ്പോൾ വരുമ്പോൾ ഡാമേജ് ആവുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് റേറ്റ് കുറയുന്നത്. അതേപോലെ നമുക്ക് പിന്നെ 3 സ്റ്റാർ ഉണ്ട്, 4 സ്റ്റാർ ഉണ്ട്, 5 സ്റ്റാർ ഉണ്ട്. എല്ലാ സാധനം നമുക്ക് 5 സ്റ്റാർ 5 സ്റ്റാർ അവൈലബിൾ ആണ്. ഈ ഫ്രിഡ്ജ് പുതിയ ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് നമ്മൾ 22,500 ഇതിന്റെ വില പറഞ്ഞത്. പക്ഷേ നമ്മളിവിടെ വിൽക്കുന്ന വില ആണെങ്കിൽ 13,500 കേട്ടോ. പക്ഷേ നല്ല പുതിയ ഫ്രിഡ്ജ് കേട്ടോ. സാധനം പുതിയ സാധനമാണ്, പുതിയ സ്റ്റോക്ക് കേട്ടോ. ചെറിയ ഡെന്റോ സ്ക്രാച്ചസ് എന്തെങ്കിലും ഉണ്ടാവും, 100% സ്ക്രാച്ച് ഡെന്റ് ഉണ്ടാവും. അതേപോലെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ചെറിയൊരു സ്ക്രാച്ചസ് ഉള്ളൂ, കാണാത്ത സൈസിൽ ചെറിയൊരു സ്ക്രാച്ചസ് ഉള്ളൂ. പക്ഷേ ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് പുറത്ത് മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ വില 18 രൂപ വരും. പക്ഷേ ഇവിടെ നമുക്ക് ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 12,500 രൂപയ്ക്ക് ഈ സാധനം തരാം കേട്ടോ. നല്ല സാധനം, പുതിയ സാധനം കേട്ടോ. ഇത് നല്ല പീസാണ്, പുതിയ പീസാണ്. ഇതിന് പ്ലാസ്റ്റിക് വരെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. എല്ലാ സാധനവും ഇതിലുണ്ടാവും, അക്സസറീസ് എല്ലാം ഉണ്ടാവും കംപ്ലീറ്റ്. അതേപോലെ നമുക്ക് ഈ 3 സ്റ്റാർ പറഞ്ഞത് 12,500 രൂപയാണ്, 215 ലിറ്റർ കേട്ടോ. നല്ല പീസ് കേട്ടോ. ഇതൊക്കെ നല്ല പീസാണ്, കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അതേപോലെ ഇത് ഗ്യാരണ്ടി പേപ്പർ, വാറണ്ടി പേപ്പർ മൊത്തം ഇതിലുണ്ടാവും. ഡീറ്റെയിൽസ് ഒക്കെ എല്ലാ ഡീറ്റെയിൽസ് ഇതിലുണ്ടാവും. ഇത് ഗോദ്രേജ് നമുക്ക് ഇവിടെ പറഞ്ഞ എല്ലാ സാധനവും 1 ഇയർ വാറണ്ടി ഉള്ളൂ. കസ്റ്റമർ പറയാം കുറേ സ്ഥലത്ത് 10 വർഷം വാറണ്ടിയുള്ള കമ്പനി തന്നെ. പക്ഷേ 10 വർഷം വാറണ്ടിയാണ്. നമുക്ക് അതിന് വില മാറും. നമുക്ക് ഈ വില പറയാൻ കാരണം എന്താ, ചെറിയ ഡെന്റ് സ്ക്രാച്ചസ് കമ്പനി നമുക്ക് വാറണ്ടി തരും. നമ്മുടെ സൈഡിൽ നിന്ന് കസ്റ്റമർ സൈഡിലേക്ക് പിന്നെ ഡീലർഷിപ്പിൽ നിന്ന് വാറണ്ടി ഉണ്ടാവും. 100% ഡീലർഷിപ്പ് വാറണ്ടി ഉണ്ടാവും. ചില സാധനം നമ്മളെ വാറണ്ടി. പക്ഷേ ഗോദ്രേജ് കമ്പനി വാറണ്ടിയിൽ സാധനം നമുക്കുണ്ട്. സീൽഡ് പാക്ക് നമുക്ക് 2 സാധനം ഉണ്ട്. കസ്റ്റമർക്ക് ഏതാ വേണ്ടിച്ചാൽ ഇൻസ്റ്റാൾ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കുക. റേറ്റ് നമുക്ക് മാക്സിമം നെഗോഷ്യബിൾ പ്രൈസുമാണ്. അതേപോലെ നമുക്ക് 215 ലിറ്റർ ഈ വേൽഫിന്റെ ഫ്രിഡ്ജ് പറഞ്ഞ MRP പറഞ്ഞ 21,500 പക്ഷേ ഇവിടെ വിൽക്കുന്ന വില ആണെങ്കിൽ 13,800 പക്ഷേ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു 1000 രൂപ ഡിസ്കൗണ്ട് തരാം. നല്ല ഫ്രിഡ്ജ് ഇത്, അത്യാവശ്യം നല്ല ഫ്രിഡ്ജാണ്. അതിന് ഗ്യാരണ്ടി പേപ്പർ മൊത്തം ഉണ്ടാവും. കമ്പനിക്ക് എങ്ങനെ പറഞ്ഞാൽ എല്ലാ സാധനം അതേപോലെ ഉണ്ടാവും. പിന്നെ അതേപോലെ വീട്ടിൽ നമുക്ക് ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യട്ടോ. ഇപ്പോൾ പറഞ്ഞ സാധനങ്ങൾ മാക്സിമം ഇൻവെർട്ടർ ഫ്രിഡ്ജാണ്. ഡബിൾ ഡോർ ഇതേപോലെ നമുക്ക് 2 സ്റ്റാർ മാത്രമേ കിട്ടുള്ളൂ. ഈ പുതിയ വർഷത്തിന്റെ ഈ 2024 സെപ്റ്റംബർ സാധനമാണെങ്കിൽ നിങ്ങൾക്ക് 2 സ്റ്റാർ മാത്രമേ കിട്ടുള്ളൂ. ആൾക്കാർ പറയാം 5 സ്റ്റാർ ഉണ്ടാവില്ല. എല്ലാ സാധനം ഇൻവെർട്ടർ മോഡലാണ്. ഈ എല്ലാ സാധനം നമ്മൾ കാണുന്ന സാധനങ്ങൾ മൊത്തം ഇൻവെർട്ടറിൽ നമുക്ക് യൂസ് ചെയ്യട്ടോ. നല്ല സാധനം. അതുകൊണ്ടാണ് നമുക്ക് കമ്പനി ഇവിടെ മൊത്തം ചെയ്തിട്ടുണ്ടാവും. ഹോം ഇൻവെർട്ടർ നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. കമ്പനി തന്നെ 10 വർഷമാണ് കംപ്രസർ. പക്ഷെ നമ്മൾ ആകെ 1 ഇയർ തരണം. പക്ഷെ പുതിയ കംപ്രസർ അല്ലേ, പുതിയ സാധനമല്ലേ, അതൊക്കെ ക്ലിയർ ആണ്. സാധനം പക്ക ക്ലിയർ ആണ്. കസ്റ്റമർ കൊണ്ടായാലും 10 വർഷം 15 വർഷം യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് കളർ മാറും, പല കളറുകളും വ്യത്യാസമുള്ള സാധനം ഉണ്ട് കേട്ടോ. നമുക്ക് ചില കസ്റ്റമർ ചെയ്യുമ്പോൾ ബ്ലൂ കളറാണ്, റെഡ് കളറാണ്, അവർക്ക് ഓരോ കസ്റ്റമർക്ക് ലൈക്ക് ഓരോ സൈസ് അല്ലേ. അതേപോലെ നമുക്ക് ഹയറിന്റെ ഗ്ലാസ് ഡോർ ഉണ്ട് കേട്ടോ. അതേപോലെ ഇതിന്റെ വില പറഞ്ഞത് പുറത്ത് പറഞ്ഞെങ്കിൽ ഇത് 14-15 രൂപ വരും. പക്ഷെ ഇവിടെ നമുക്ക് ഈ സാധനം വീഡിയോ കണ്ട് പറഞ്ഞവർക്ക് 12,500 രൂപ കേട്ടോ. നല്ല സാധനമാണ്. ഇൻഷാല്ല നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാം. 209 ലിറ്റർ ആണ് കേട്ടോ ഈ സാധനം പറഞ്ഞ്. അതേപോലെ നമുക്ക് ഈ VC കൂലർ പറഞ്ഞത് പുറത്ത് നമ്മൾ മേടിക്കുകയാണെങ്കിൽ Amazon, Flipkart ഒക്കെ മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ 54,000 രൂപ കേട്ടോ. പക്ഷേ ഈ വീഡിയോ കണ്ട് പറഞ്ഞവർക്ക് ഇതിന്റെ ഗ്യാരണ്ടി 2 വർഷം കംപ്രസർ ഗ്യാരണ്ടി തരാം. പുതിയ പീസ്, പെട്ടി പീസ്. പക്ഷേ ഇതിന്റെ വില പറഞ്ഞത് 36,000 രൂപയാണ്. ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് നല്ല സാധനമാണ്, പുതിയ സാധനമാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചാൽ നമുക്ക് കംപ്രസർ സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ടാവും, ലൈറ്റിങ്ങിന്റെ സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞ മോഡലാണ്, പുതിയ മോഡൽ 2024 സെപ്റ്റംബർ മോഡൽ. ആകെ 2 മാസമായിട്ടില്ല സാധനം കമ്പനി ഇറക്കിയിട്ട്.
പിന്നെ ചില കസ്റ്റമർ പറയും നമുക്ക് കമ്പനി വാറണ്ടിയിൽ സാധനം വേണം, പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയാം. പക്ഷേ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിന് വില പറഞ്ഞത് ഫ്രഷ് പീസ് 19,500 കടയിൽ വരും. പക്ഷേ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇവിടെ 15,500 കമ്പനി വാറണ്ടി പീസിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. അതേപോലെ നമുക്ക് ഒരുപാട് സൈസ് അവൈലബിൾ ഉണ്ട്. 260, 300, 305 ലിറ്റർ ഒക്കെ സൈസ് അവൈലബിൾ. പുതിയ പീസ് ഇട്ടോ, ഇത് തുറന്നിട്ടില്ല, അൺബോക്സ്. ഇതിൽ സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ധൈര്യമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാം. ഹൗസ് വാമിനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം നമുക്ക്. അതേപോലെ കമ്പനി വാറണ്ടിയും കിട്ടും. പിന്നെ അതേപോലെ നമുക്ക് ഇപ്പോൾ വന്ന പുതിയ മോഡൽ, സെപ്റ്റംബറത്തെ മോഡൽ വന്നത് 2024 സെപ്റ്റംബറത്തെ മോഡൽ വന്നത് പുതിയ ലേഞ്ച്, ദീപാവലിക്ക് ലേഞ്ച് ചെയ്ത്. ഇവിടുത്തെ ഇല്ല കേട്ടോ, നമുക്ക് ചെന്നൈത്തെ ദീപാവലിക്ക് ലേഞ്ച് ചെയ്ത മോഡലാണ്. ആകെ ഈ സാധനം ഇറക്കിയത് ദീപാവലിക്ക് 2-3 ദിവസം ആയിട്ടുള്ളൂ. പക്ഷേ ഇത് പുറത്ത് പറഞ്ഞ 35,000 നമ്മുടെ അടുത്ത് 5-in-1 കൺവെർട്ടബിൾ AC 5 വർഷം ഫുൾ ഗ്യാരണ്ടി. ഗ്യാസ് ലീക്കേജ് ആയാലും എന്തായാലും കമ്പനി ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി വാറണ്ടി ഇല്ല. ഇത് 1 ton ആണ് 5-in-1 കൺവെർട്ടബിൾ. അത് 1.25 ton വരെ ഇതിന്റെ സ്പീഡ് പോകും. പിന്നെ അതേപോലെ 10 വർഷം കമ്പനി വാറണ്ടി ഉണ്ടാവും കംപ്രസറിന്. നമ്മളെ വില പറഞ്ഞത് 29,500 കേട്ടോ. ഫ്രഷ് പീസാണ്, കമ്പനി വാറണ്ടിയാണ്, 10 വർഷം പ്ലസ് 5 year ഫുൾ ഗ്യാരണ്ടി. പിന്നെ അതേപോലെ നമുക്ക് വാഷിംഗ് മെഷീനെ കുറെ കസ്റ്റമർ ഇപ്പോൾ ചോദിക്കലെന്ന് അറിയാം, കമ്പനി വാറണ്ടി പീസാണോ 5 സ്റ്റാർ എന്ന് അറിയാം, 9 കിലോ 10 കിലോ. പക്ഷേ അതേപോലെ നമുക്ക് 9 കിലോ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സീൽഡ് പാക്കാன സാധനം 5 വർഷം പുതിയതാണ്. 5 വർഷം സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാവില്ല. അതേപോലെ ഇത് നമുക്ക് പുറത്ത് മേടിക്കുന്ന വില ആണെങ്കിൽ 14,950. പക്ഷെ നമ്മളത്തെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് 12,500 ഈ സാധനം കിട്ടും കേട്ടോ. 5 വർഷം മോട്ടോർ വാറണ്ടിയാണ്. ഇത് സെമി ഓട്ടോമാറ്റിക് വോൾട്ടാസ്, ടാറ്റ വോൾട്ടാസിന്റെ സാധനമാണ്, കമ്പനി വാറണ്ടി ഉള്ള സാധനം കേട്ടോ. ഇതേപോലെ നമുക്ക് TV 32 ഇഞ്ച് ഫിലിപ്സിന്റെ TV കമ്പനി സാധനമാണ്, പക്ക കമ്പനി സാധനം. ഇന്റർനെറ്റ് ഒക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ആൾക്കാരെ പറയും സ്മാർട്ട് TV വേണമെന്ന് പറയും. സ്മാർട്ട് TV ആണ് ഇത്. നെറ്റ്ഫ്ലിക്സ്, ഗൂഗിൾ, മറ്റേ പല സാധനങ്ങൾ ഇതിൽ യൂസ് ചെയ്യുക, യൂട്യൂബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഫ്രെയിംലെസ് TV ആണ്. ഇതിന്റെ വില പറഞ്ഞത് ഇവിടെ 12,500. പക്ഷേ ഈ വീഡിയോ കണ്ടുവന്നവർക്ക് 10,500 ഓഫറാണ്. ഓഫറുള്ള പ്രൈസാണ് ഈ സാധനം കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാ സൈസ് അവൈലബിൾ, 43 ഉണ്ട്, 50 ഉണ്ട്, സാധനങ്ങൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഇൻഷാല്ല അവൈലബിൾ ഉണ്ട് സാധനം. സാധനം ആവശ്യമുള്ള ആൾക്കാർക്ക് നമുക്ക് ഇൻഷാല്ല മാക്സിമം ഓൾ കളർ ഡെലിവറി അവൈലബിൾ ഉണ്ട്. അതേപോലെ നമുക്ക് അടുത്താണെങ്കിൽ ഒരു 5 കിലോമീറ്റർ വരെ ഫ്രീ ആക്കി ഞാൻ ചെയ്തു തരാം. 5 കിലോമീറ്ററിൽ പോവില്ല, നമുക്ക് 5 കിലോമീറ്റർ വരെ ഇൻഷാല്ല ഫ്രീ ഡെലിവറിയാണ്. സാധനം ആവശ്യമുള്ള ആൾക്കാർക്ക് നമുക്ക് ഈ 2 നമ്പർ ഉണ്ടാവും, 2 നമ്പർക്ക് വിളിക്കാം. പക്ഷെ വിളിക്കാനുള്ള സമയമാണെങ്കിൽ 10 മണി മുതൽ ഒരു 7-8 മണി വരെ വിളിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും വിളിക്കുന്ന സമയം ഉണ്ടാവും, രാത്രി കൊറിയർ അയക്കാനുള്ള ഗേപ്പ് ഉണ്ടാവും. ഗേപ്പ് വേണമല്ലോ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് രാത്രി ആകുമ്പോൾ 7-8 മണി കഴിഞ്ഞാൽ മൊത്തം പാക്കിംഗ് ചെയ്തിട്ട് കൊറിയർ വിടാനുള്ള സംവിധാനം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ കഴിയും. പിന്നെ അതേപോലെ നമുക്ക് ഹയറിന്റെ ഡബിൾ ഡോർ പുതിയ പീസ് ഇട്ടോ, 2024 മോഡലാണ്, പുതിയ പീസാണ്. ആകെ നമുക്ക് ലോഡ് കയറ്റി നിൽക്കുമ്പോൾ ചെറിയ ഡാമേജ് ആയതാണ് സാധനം. ഇത് ഈ ഒരു ഡാമേജ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ സാധനം പുതിയ പെട്ടി പീസാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം. പക്ഷേ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഡാമേജ് ഇല്ലാത്ത സാധനം കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യുക. 15,500 ഈ സാധനത്തിന്റെ വില. പിന്നെ 1 year വാറണ്ടി. പുറത്തിന്റെ വില പറഞ്ഞത് 28,000. MRP പറഞ്ഞത് 32,000. ഈ സാധനത്തിന്റെ വില പറഞ്ഞത് MRP 32,000. പുറത്ത് കടയിൽ സെയിലാവുന്ന പ്രൈസ് ആണെങ്കിൽ 28,000. പക്ഷെ നമുക്ക് ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് പിന്നെ 15,500 ലാസ്റ്റ് പ്രൈസ് കേട്ടോ. നല്ല പീസാണ്, പുതിയ പീസ്. നമുക്ക് ഇത് 1 year വാറണ്ടിയാണ്. പക്ഷേ ഇതിൽ വേറെ കാര്യമുണ്ട് ഞാൻ പറയാനുള്ളത്. നിങ്ങൾക്ക് വാറണ്ടി 10 വർഷത്തെ കംപ്രസർ വാറണ്ടി വേണം. നിങ്ങൾ 5,000 എക്സ്ട്രാ തന്നാൽ 10 വർഷം വാറണ്ടി കിട്ടും. പക്ഷെ അത് കാറില്ല, നഷ്ടമാണ് കസ്റ്റമർക്ക്. 5,000 എക്സ്ട്രാ കൊടുത്തിട്ട് കാറില്ല. എന്ന് വെച്ചാൽ കസ്റ്റമർക്ക് മാക്സിമം പ്രൈസ് കുറയാനല്ലോ മേടിക്കല്ലോ. അതേപോലെ ഈ സാധനം 3 സ്റ്റാർ കേട്ടോ. 2023 സാധനം 3 സ്റ്റാർ ആണ്. ഇതിൽ ആൾറെഡി നമുക്ക് സ്റ്റിക്കർ ഉണ്ടാവും, കമ്പനി സ്റ്റിക്കർ ഉണ്ടാവും. 3 സ്റ്റാർ ആണ്. അതേപോലെ ഈ സാധനം കൺവെർട്ടബിൾ 100% കൺവെർട്ടബിൾ ആണ്. ഫ്രീസറിനെ നമുക്ക് ഫ്രിഡ്ജാക്കി യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് വേൾപൂളിന്റെ സാധനം ഇൻവെർട്ടർ ഫ്രിഡ്ജാണ്, പക്ക ഫ്രിഡ്ജാണ്. 2024 മോഡലാണ്. ഇത് പുറത്ത് വിൽക്കുന്ന വില ആണെങ്കിൽ നമുക്ക് 27-28 വില ഉണ്ട്. പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 19,500. പക്ഷേ മാക്സിമം നമ്മുടെ കസ്റ്റമർക്ക് ഇൻഷാല്ല 18,500 വരെ പോകും. പുതിയ ഫ്രിഡ്ജാണ് ആ. അതേപോലെ നമുക്ക് ആൾക്കാർ ചോദിക്കും 3 സ്റ്റാർ 3 സ്റ്റാർ. പക്ഷേ 2024 മോഡലിൽ 2022-23 മോഡൽ ഉണ്ടാവും. 3 സ്റ്റാർ ആണ്. പിന്നെ ഇൻവെർട്ടർ മോഡലാണ്. നമുക്ക് വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഹോം ഇൻവെർട്ടർ ഓട്ടോമാറ്റിക് കണക്ട് ചെയ്യാം. ഇൻവെർട്ടറിൽ 100% വർക്ക് ചെയ്യും ഈ സാധനം. ഇൻവെർട്ടറിൽ നമുക്ക് 100% വർക്ക് ചെയ്യും. പുറത്ത് വരുന്ന വില ആണെങ്കിൽ 35,000 വില വരും ഈ സാധനത്തിന്. നമ്മുടെ അടുത്ത് 24,000. പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 22,500, 22,000 നമുക്ക് സാധനം അവൈലബിൾ. അതുകൊണ്ടൊക്കെ പുതിയ സാധനം, പുതിയ സാധനമാണിത്. പുറത്ത് ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാവും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പുതിയ പീസാണ്, പുറത്ത് ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാവും. ഈ സ്ക്രാച്ച് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഈ സ്ക്രാച്ചിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും പൈസ കുറയുന്നത്. അതേപോലെ ഗോദ്രേജിന്റെ ചില ആൾക്കാർ ചോദിക്കുക എനിക്ക് ഡബിൾ ഡോർ കമ്പനി വാറണ്ടിയിലെ പീസ് വേണം. കമ്പനി വാറണ്ടിയിലെ പീസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിന്റെ MRP പറഞ്ഞത് 42,000.
42,000 രൂപയാണ് ഇതിന്റെ വില പറഞ്ഞത്. പക്ഷേ നമുക്ക് ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 36,000 രൂപയാണ്. പക്ഷേ ഇൻഷാല്ല മാക്സിമം നമുക്ക് 35,000 രൂപ നമുക്ക് ചെയ്യാം. 10 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും, 1 ഇയർ ഫുൾ പ്രൊഡക്റ്റ് ഗ്യാരണ്ടി ഉണ്ടാവും. അതേപോലെ നമുക്ക് 2022 മോഡലാണെങ്കിൽ 3 സ്റ്റാർ കിട്ടും. അതേപോലെ നമുക്ക് 305 ലിറ്റർ വലിയ ഫ്രിഡ്ജാണ്, ഇൻവെർട്ടർ ടെക്നോളജി ഇട്ട് നമുക്ക് വീട്ടിൽ UPS കണക്ട് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ സ്ക്രാച്ചസ് ഡെന്റ് ഉണ്ടാവും. ചില ഫ്രിഡ്ജിലാണെങ്കിൽ സ്ക്രാച്ചസ് ഇതിന്റെ ലാമിനേഷൻ ഊരി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സ്ക്രാച്ചസ് പോകട്ടോ. ഈ ചെറിയ പ്ലാസ്റ്റിക്കിന് മേലാണ് സ്ക്രാച്ചസ് ഉള്ളത്. ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് ഓഫർ പ്രൈസ് ആണെങ്കിൽ 26,500 ഇത് 45,000 സാധനമാണ്, മുതലാണ്. പക്ഷെ നമുക്ക് ഇൻഷാല്ല മാക്സിമം നമുക്ക് നെഗോഷ്യബിൾ പ്രൈസ് ആയിട്ട് 23,500 ഈ സാധനം തരാം കേട്ടോ ഇൻഷാല്ല. അതേപോലെ നമുക്ക് ഒരുപാട് ഡിസൈൻസുള്ള സാധനം ഉണ്ട്. ഡിസൈൻസ് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള സാധനം. ചെറിയ സ്ക്രാച്ചസ് അതാ ഈ സ്ക്രാച്ച് വെച്ചിട്ടാണ് നമുക്ക് പൈസ കുറയാൻ കാരണം കേട്ടോ. ഇത് 22,500 23,500 ആ മുതൽ നമുക്ക് റേറ്റ് മുതൽ തുടങ്ങട്ടോ ഇൻഷാല്ല. അതേപോലെ നമുക്ക് ഗോദ്രേജിന് നല്ലൊരു സാധനം മാറ്റ് കളറിന് അറിയാം. പക്ഷേ ഇതിന്റെ വില പറഞ്ഞത് 53,000 രൂപയാണ്. ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 29,500 തരാം. പക്ഷെ ഇൻഷാല്ല മാക്സിമം നമുക്ക് അതിൽ നെഗോഷ്യബിൾ ചെയ്ത് തരാം കേട്ടോ. നല്ല സാധനം, പുതിയ സാധനം കേട്ടോ. ഇത് പറഞ്ഞത് 346 ലിറ്റർ കേട്ടോ സാധനത്താ, നല്ല സാധനം. ഇതിന്റെ ഗ്യാരണ്ടി പേപ്പർ ഒരു ഇതിലുണ്ടാവും, കമ്പനിയുടെ ഒരു ഗ്യാരണ്ടി പേപ്പർ ഉണ്ടല്ലോ ഗോദ്രേജിന്റെ മാനുവൽ പേപ്പർ, അത് വരെ ഇതിലുണ്ടാവും, സാധനം ഉണ്ടാവും. ഫ്രഷ് പീസാണ് കേട്ടോ. ഇത് ഡാമേജ് ഉണ്ടാവും, എന്തായാലും സ്ക്രാച്ചസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ റേറ്റ് കുറയാൻ കാരണം. ചെറിയ സ്ക്രാച്ചസ് ആണ്, ഇതുകൊണ്ട് റേറ്റ് കുറയാണ്. അതേപോലെ നമുക്ക് 480 ലിറ്റർ വേൽഫുളിന്റെ ലേറ്റസ്റ്റ് മോഡൽ കേട്ടോ, 2024 ലേറ്റസ്റ്റ് മോഡലാണ്. ചെറിയ സ്ക്രാച്ചസ് ആണ്. പിന്നെ അതേപോലെ ഈ സാധനം അടിപൊളി സാധനം കേട്ടോ, നല്ല സാധനമാണ്, നല്ല സ്പേസിലെ സാധനം. അത് ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവും ഈ ഫ്രിഡ്ജിൽ. 2 ചില്ലർ ട്രേ ഉണ്ടാവും. പിന്നെ അതേപോലെ നമുക്ക് ബ്രെഡും കാര്യങ്ങളും വെക്കാനുള്ള ഒരു ട്രേ ഉണ്ടാവും. പിന്നെ ഇതിന്റെ വില പറഞ്ഞാൽ നമുക്ക് നല്ല പ്രൈസ് ഉണ്ട്. മാർക്കറ്റ് 50,000-60,000 ഉണ്ട്, 60,000 മേലുണ്ട് പ്രൈസ്. പക്ഷേ ഇവിടെ പറഞ്ഞത് 38,500 രൂപയാണ്. പക്ഷേ മാക്സിമം നമുക്ക് ഇൻഷാല്ല 33,000 രൂപ നമുക്ക് ചെയ്തു തരാം. ചില സാധനം നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇച്ചിരി ഈ ഡെൻറ്റുള്ള കാരണം കേട്ടോ. അപ്പോൾ ആൾക്കാർ ചോദിക്കും എന്തിന് ഇത്ര ഡിസ്കൗണ്ട് ചെയ്തു തരണം. ഡെൻറ്റാണ്, 100% ഡെൻറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് റേറ്റ് കുറയാൻ കാരണം. അതേപോലെ നമുക്ക് വേൽഫുളിൻ്റെ ചെറിയ ഡെൻറ്റ് സ്ക്രാച്ചസ് ഒന്നുമില്ലാത്ത പീസ്, നല്ല ബെസ്റ്റ് പീസ്, 42,000 രൂപ മാർക്കറ്റ് പ്രൈസ്. നമുക്ക് ഇവിടെ 26,000 രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. ഗ്ലാസ് ടൈപ്പാണ്, പുതിയ ഫ്രിഡ്ജാണ്, 305 ലിറ്ററാണ്. 26,000. പക്ഷേ നമുക്ക് ഇൻഷാല്ല മാക്സിമം നമുക്ക് 1,000 രൂപ കൂടി ഡിസ്കൗണ്ട് തരാം ഈ വീഡിയോ കാരണം. നമുക്ക് 1,000 രൂപ കൂടി ഡിസ്കൗണ്ട് 25,000 രൂപ സാധനം തരാം. അതേപോലെ ഹയറിൻ്റെ നമുക്ക് സാധനം 48,000 രൂപ MRP ആണ്. പക്ഷെ നമുക്ക് മാർക്കറ്റ് വിൽക്കുന്ന വില 42,000 രൂപയാണ്. നമുക്ക് ഇൻഷാല്ല ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 26,000 രൂപയ്ക്ക് ഈ സാധനം തരാം കേട്ടോ. BMR ആണ്, ലേറ്റസ്റ്റ് മോഡൽ കേട്ടോ. അതിന് ഗ്യാരണ്ടി വാറണ്ടി പേപ്പറൊക്കെ ഉണ്ടാവും. എല്ലാം പുതിയ സാധനം കേട്ടോ. ചെറിയൊരു % എവിടെയെങ്കിലും സ്ക്രാച്ചസ് ഉണ്ടാവും. അതേപോലെ ഗോദ്രേജിന്റെ കൺവെർട്ടബിൾ മോഡൽ നമുക്ക് ഇത് 346 ലിറ്ററാണ്, കൺവെർട്ടബിൾ മോഡലാണ്. നല്ല ഫ്രിഡ്ജ് കേട്ടോ. ചെറിയ ഡെന്റ് സ്ക്രാച്ചസ് എവിടെയെങ്കിലും ഉണ്ടാവും. ഒരു ചെറിയ ഡെന്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് റേറ്റ് കുറയാൻ കാരണം. ഇതിന്റെ വില പറഞ്ഞാൽ നമുക്ക് പിന്നെ MRP പറഞ്ഞത് 48,200 രൂപയാണ്. പക്ഷെ നമ്മൾ ഇവിടെ വിൽക്കുന്ന വില ആണെങ്കിൽ 28 രൂപയാണ്. പക്ഷേ ഇൻഷാല്ല ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 2-3,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും മാക്സിമം. പുതിയ ഫ്രിഡ്ജ് കേട്ടോ, അത്യാവശ്യം നല്ല സ്പേസുള്ള ഫ്രിഡ്ജാണ്, വലിയ ഫ്രിഡ്ജാണ് കേട്ടോ അത്. അതേപോലെ വേൾപൂളിൻ്റെ 310 ലിറ്റർ ഡിജിറ്റൽ കേട്ടോ, ഫുൾ ഡിജിറ്റലാണിത്, കൺവെർട്ടബിൾ ഫ്രിഡ്ജാണ്. ഇതിന്റെ വില പറയുന്നത് 44,500 രൂപയാണ്. പക്ഷേ നമുക്ക് ഇൻഷാല്ല മാക്സിമം ഡിസ്കൗണ്ട് പോയിട്ട് 24,500 വരും. പക്ഷേ 24 നമുക്ക് ഇൻഷാല്ല മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുതരാം. ഇത് കൺവെർട്ടബിൾ ഫ്രിഡ്ജ് കേട്ടോ, 100%. എന്താ ഇവിടെ കൺവെർട്ട് നമുക്ക് ഫ്രീസർ ഫ്രിഡ്ജാക്കിയിട്ട് യൂസ് ചെയ്യാം. കഴിഞ്ഞ കൊല്ലത്തെ 3 സ്റ്റാർ ആണ്, ഈ കൊല്ലം 2 സ്റ്റാർ കേട്ടോ ഈ സാധനം. അതേപോലെ നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 41,600 രൂപയുള്ള ഫ്രിഡ്ജ് നമുക്ക് ഇൻഷാല്ല മാക്സിമം ഇത് 3 സ്റ്റാർ ആണ്. ഈ 3 സ്റ്റാർ വരാൻ കാരണം എന്താ വെച്ചാൽ 2022 മോഡൽ കേട്ടോ, ഏജസ് സ്റ്റാക്ക് എന്ന് പറയും. ഏജ് സ്റ്റാക്ക് ലാസ്റ്റ് നമുക്ക് 2-3 കൊല്ലം കഴിഞ്ഞാൽ ഏജസ് സ്റ്റാക്കായി. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ റേറ്റ് നമുക്ക് 25,000 രൂപ കേട്ടോ ലാസ്റ്റ് പ്രൈസ്. 3 സ്റ്റാർ ആണ്, കൺവെർട്ടബിൾ മോഡലാണ്. പിന്നെ അതേപോലെ ഇതിൽ മൊബൈൽ കണക്ട് ചെയ്തിട്ട് വൈഫൈ കണക്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു സിസ്റ്റം ആണ് കേട്ടോ. നല്ല ഫ്രിഡ്ജ് കേട്ടോ അത്യാവശ്യം. അതേപോലെ ഹയറിന്റെ 366 ലിറ്റർ 2021 മോഡൽ 3 സ്റ്റാർ ആണ്, 210 കറണ്ട് എടുക്കുള്ളൂ. പക്ഷേ ഇതിൽ സ്ക്രാച്ചിൽ ചെറിയൊരു ഡോറിന് സ്ക്രാച്ച് ഉണ്ട്. ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് ഏകദേശം 30,000 രൂപ വരും. പക്ഷേ 30,000 രൂപ നമുക്ക് അത് നോക്കണ്ട ഇൻഷാല്ല. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് BMR ഫ്രിഡ്ജാണ്, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇൻഷാല്ല ഞാൻ 26,000 രൂപയ്ക്ക് തരാം കേട്ടോ ഈ സാധനം. 1 ഇയർ ഫുൾ ഗ്യാരണ്ടി ഉണ്ടാവും. ഗ്യാരണ്ടി വാറണ്ടിക്ക് 1 വർഷത്തെ ഉണ്ടാവുള്ളൂ. ഇൻവെർട്ടർ ടെക്നോളജിയാണ്, നമുക്ക് UPS യൂസ് ചെയ്യാം. UPS ഇൻവെർട്ടറിൽ നമുക്ക് യൂസ് ചെയ്യാം, ചെറിയ കറണ്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ വേൾപൂളിൻ്റെ 3 സ്റ്റാർ BMR കുറച്ച് വലിയ സൈസ് കേട്ടോ.
307 ലിറ്റർ ആണ്. പക്ഷെ നല്ല ഹൈറ്റുള്ള സാധനം. അത് നല്ല ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് നല്ല പുതിയ മോഡലാണ് കേട്ടോ. അത് ഇൻവെർട്ടർ ടെക്നോളജി മൊത്തം. ഇതിന് ഗ്യാരണ്ടി പേപ്പർ മൊത്തം ഇതിലുണ്ടാവും. ഫുൾ പേപ്പർ ഇതിലുണ്ടാവും. അതേപോലെ ഹയറിൻ്റെ സാധനം നമുക്ക് പറഞ്ഞത് പിന്നെ 366 ലിറ്റർ 3 സ്റ്റാർ 210 കറണ്ട് എടുക്കുള്ളൂ. ഫുൾ ടച്ചാണ്. പിന്നെ ഇതിന് വില പറഞ്ഞത് 30,000 രൂപ. ഇൻഷാല്ല മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം. 28,000 രൂപയ്ക്ക് സാധനം തരാം. പുതിയ പീസ് ഇട്ടത് MRP പറഞ്ഞത് ഇതിന്റെ MRP പറഞ്ഞ വില ആണെങ്കിൽ നമുക്ക് നല്ല പ്രൈസ് ഉണ്ട്. 71,300 രൂപയാണ് MRP പറഞ്ഞത് ഈ സാധനത്തിന്റെ വില. പുതിയ പീസ് ഇട്ടോ. ചെറിയ സ്ക്രാച്ചസ് എവിടെയും ഉണ്ടാവും. ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക് ധൈര്യമായിട്ട്. ഈ സാധനം ഗിഫ്റ്റ് കൊടുക്കാം. ഹൗസ് വാമിന് ഗിഫ്റ്റ് കൊടുക്കാം ഈ സാധനം. സൈഡ് ബൈ സൈഡ് വെയിൽഫുളിന്റെ സൈഡ് ബൈ സൈഡ് ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാവും. അതുകൊണ്ടാണ് റേറ്റ് പറയാൻ കാരണം. 1,08,000 രൂപേന്റെ മേലെ വില ഉണ്ട് ഇതിന്. പക്ഷെ നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് പ്രൈസ് വെച്ചാൽ 43,000 രൂപയാണ്. പക്ഷേ നമുക്ക് ഇൻഷാല്ല വീഡിയോ കണ്ടുവന്നവർക്ക് 38,000 രൂപ നമുക്ക് സാധനം കൊടുക്കാം കേട്ടോ. BLDC മോഡലാണ്. നല്ല സാധനമാണ്. ഇൻഷാല്ല ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാനും ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് ഹയറിന് ഒരു 60 പീസ് പറഞ്ഞിട്ടുണ്ട് സൈഡ് ബൈ സൈഡ്. ഗ്ലാസ് ടൈപ്പ് 4 ഡോറ് 3 ഡോറ് ഗ്ലാസിൻ്റെ 2 ഡോറ് സൈഡ് ബൈ സൈഡ് ഇഷ്ടംപോലെ സാധനം അവൈലബിൾ ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ ടെക്നോളജിയാണ്. ഡിസ്പ്ലേ ഇതിലുണ്ടാവും. നമുക്ക് ഫ്രീസറിൽ എത്ര തണുപ്പുണ്ട്, ഫ്രിഡ്ജിൽ എത്ര തണുപ്പുണ്ട് എല്ലാം കാണിക്കും. കൺവെർട്ടബിൾ മോഡലാണ്. BLDC ടെക്നോളജിയാണ്. ചെറിയ ഇൻവെർട്ടറിൽ നമുക്ക് വർക്ക് ചെയ്യും. അത്യാവശ്യം നല്ല സാധനം കേട്ടോ. നല്ല ഫ്രഷ് പീസാണ്. ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാം. 38,000 രൂപ പറഞ്ഞുള്ളൂ. നമുക്ക് സാധാരണ ഷോപ്പിൽ എടുക്കുകയാണെങ്കിൽ ചെറിയ ഡബിൾ ഡോറ് 28,000-30,000 രൂപ വില ഉണ്ട്. ഒരു 8,000 രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രിഡ്ജ് എടുക്കാം സൈഡ് ബൈ സൈഡ്. ഇതിന് MRP പറഞ്ഞത് 1,08,000 രൂപയാണ് MRP പറഞ്ഞത്. ഷോപ്പിൽ വാങ്ങുകയാണെങ്കിൽ ഇത് 92,000 രൂപ അമേസാൻ ഫ്ലിപ്കാർട്ടിലെ വില ഉണ്ട്. ഇന്നത്തെ വില 92,000 രൂപ വില ഉണ്ട് അമേസാൻ ഫ്ലിപ്കാർട്ടിൽ. പക്ഷെ നമുക്ക് ഇവിടെ പറഞ്ഞത് ആകെ 38,000 രൂപ ഓഫർ പ്രൈസ്. ചെറിയ സ്ക്രാച്ചസ് ഉണ്ടാവും. എന്താ ചെറിയ സ്ക്രാച്ച് ഈ ഒരു കുത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ റേറ്റ് പറയുന്നത്. ചെറിയ കുത്തുണ്ടാവും. ഈ ലോഡ് കയറ്റം ഇരിക്കുമ്പോൾ അവനാണ് ഈ ഡാമേജ്. അതേപോലെ 5 സ്റ്റാറിന് 3 സ്റ്റാർ 4 സ്റ്റാർ സിംഗിൾ ഡോർ ഒരുപാട് അവൈലബിൾ. നമുക്ക് അടുത്ത് ഗോഡൗൺ ആണ്. ഗോഡൗണിൽ സാധനം അവൈലബിൾ ഉണ്ട് കേട്ടോ. സാധനം സിംഗിൾ ഡോർ 100 പീസിന്റെ മേലെ ഉണ്ട് സിംഗിൾ ഡോർ. നമുക്ക് ഈ ലൊക്കേഷൻ പറഞ്ഞത് മലപ്പുറം ഡിസ്ട്രിക്ട് പിന്നെ കൊണ്ടോട്ടി അടുത്ത് കാടപ്പടിയിൽ നിന്ന് നമുക്ക് ആകെ ചെറിയൊരു കിലോമീറ്റർ ഉള്ളൂ. ഒരു 300 മീറ്റർ കയറിയാൽ ഒരു പമ്പുണ്ട്, ഭാരത് പെട്രോൾ പമ്പ്. അതിന് തൊട്ടടുത്താണ് കുന്നത്തപ്പറമ്പ് എന്നറിയാം സ്ഥലത്തിന്റെ പേര് കേട്ടോ. കാടപ്പടി എന്നറിയാം മെയിനായിട്ട്. കാടപ്പടി ജംഗ്ഷനാണ്. ജംഗ്ഷന് കുറച്ച് കയറാനുണ്ടാവുള്ളൂ മേലേക്ക്. സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞത് സഹീർ ഇലക്ട്രോണിക്കൽസ് ആണ്. സഹീർ എന്റർപ്രൈസ് 2 പേരുണ്ട്. സഹീർ ഇലക്ട്രോണിക് ഉണ്ട്, സഹീർ എന്റർപ്രൈസ്. നമുക്ക് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 7 കൊല്ലം ആവാനാണ്. നമ്മൾ ഇവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കനും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.